हरे कृष्णा। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सगणरघुनाथानिदं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सगणललिता श्रीविशाखान्यदांश्च हे कृष्णकरुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिकान्त राधाकान्त नमोऽस्तुते तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते जयपताका स्वामिनिधि नामिने नमाचार्यपादाय निताय कृपप्रदायिने गौरगदादामदाय नगरग्रामधारिणे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदान्त स्वामिनिधि नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्य देशतारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंदा हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। हरे कृष्णा। ഇന്നലെ എവിടെ വരെയാ പറഞ്ഞത്? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇത് പറഞ്ഞതാ അല്ലെ? 55 56 വരെ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. 56 പറഞ്ഞോ? ആ അതെ അതെ. ഇത് പറഞ്ഞോ? ഇല്ല പറഞ്ഞില്ല മാതാജി. 55 വരെയാണ് പറഞ്ഞത്. ഭക്തിയ മാമതി ജാനാതി അല്ലേ? ഇനി ഹരേ കൃഷ്ണ. ഭക്തിയ 56-ാമത്തെ അല്ലേ ഇനി പറയേണ്ടത്? 56. ഹരേ കൃഷ്ണ പ്രഭു. താങ്ക് യു പ്രഭു. ഭഗവാനെ എങ്ങനെ അറിയാന്നാണ് പറഞ്ഞത്? നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം ഭഗവാനെ? ഭക്തിയിലൂടെ അല്ലെ? ഭക്തിയ മാം അഭിജാനാതി. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ അറിയാൻ കഴിയൂ. ഭക്തിയിലൂടെ നമ്മള് എന്താണ് ഭക്തി എന്ന് പറയുന്നത്? നമ്മള് ഡെയിലി അമ്പലത്തിൽ പോകുന്നുണ്ട്, നെറ്റിയിൽ ചന്ദനം തൊടുന്നുണ്ട്, അതൊക്കെയാണോ ഭക്തി എന്ന് പറയുന്നത്? അല്ല, ഭക്തി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന് സേവനം ചെയ്യുക, ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യാം. നമുക്ക് ഭഗവാനോട് ഭക്തി ഉണ്ടെങ്കിൽ നമ്മള് ഭഗവാന് സേവനം ചെയ്യും, ഭക്തിയുത സേവനം ചെയ്യും. അതിനെയാണ് ഭക്തി എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളെ ഡെയിലി അമ്പലത്തിൽ പോകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഭക്തി എന്ന് പറയാൻ പറ്റില്ല. ഭഗവാന് സേവനം ചെയ്യുമ്പോഴാണ് അത് ഭക്തി പൂർണ്ണമാവുന്നത്. സർവകർമാണ്യഭിസദാ കുർവാണോ മദ്വ്യപാശ്രയാ മത്പ്രസാദാദവാപ്നോതി ശാശ്വതം പദമവ്യയം. ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. ഭഗവാന്റെ ധാമം പ്രാപിക്കും. എങ്ങനെയുള്ളവര്? ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും, നമ്മൾ ചെയ്യുന്ന കർമ്മം ഏത് തന്നെ ആയിരുന്നാലും, ഓരോരുത്തർക്കും ഓരോ കർമ്മം പറഞ്ഞിട്ടുണ്ട് അല്ലെ? ഓരോ ആശ്രമത്തില് ഓരോ ബ്രാഹ്മണർക്ക്, ക്ഷത്രിയർക്ക്, വൈശ്യർക്ക്, ശൂദ്രർക്ക്, ഏതിലായാലും അവർക്ക് എല്ലാവർക്കും ഓരോ കർമ്മം പറഞ്ഞിട്ടുണ്ട്. അതില് ഏതു തരം കർമ്മങ്ങളും ആയിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന കർമ്മം ഏതായാലും അത് വിഷയമല്ല. ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ. നമ്മളെങ്ങനെ എപ്പോഴും ഭഗവാനിൽ പൂർണ്ണമായിട്ടും സറണ്ടർ ആയിരിക്കണം, ഭഗവാനെ പൂർണ്ണമായും ആശ്രയിക്കണം. അങ്ങനെയുള്ള എന്റെ ഭക്തൻ, അങ്ങനെയുള്ളവർ ആരാണെന്ന് പറയുന്നത്? അവരെന്റെ വിശുദ്ധ ഭക്തനാണ്.
അങ്ങനെയുള്ള എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ കാരുണ്യത്താലും എന്റെ സംരക്ഷണത്താലും അനശ്വരവും ശാശ്വതവുമായ എന്റെ ധാമം പ്രാപിക്കും. അപ്പൊ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാനെ മാത്രം ആശ്രയിച്ച് ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് അതിന്റെ ഫലമൊന്നും ആഗ്രഹിക്കാതെ ഭഗവാന് പൂർണ്ണമായും സറണ്ടർ ആയിക്കൊണ്ട് നമ്മൾ കർമ്മം ചെയ്യാന്നുണ്ടെങ്കിൽ ആ ഭക്തന് എന്താണെന്ന് പറയുന്നത്, ആ ഭക്തന് ഭഗവാന്റെ കാരുണ്യം ഉണ്ടായിരിക്കും. ആ ഭക്തനെ എന്റെ കാരുണ്യത്താൽ ഭഗവാന്റെ സംരക്ഷണം ആ ഭക്തന് എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പൊ എന്റെ കാരുണ്യത്താലും സംരക്ഷണത്താലും എന്റെ ധാമം പ്രാപിക്കും. എങ്ങനെയുള്ളതാണ് ഭഗവാന്റെ ധാമം? അത് അനശ്വരമാണ്, പിന്നെ ശാശ്വതമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും തിരിച്ചു വരേണ്ട ആവശ്യമില്ല. അത് ശാശ്വതമാണ്, എന്നും എപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുന്നതാണ്, ശാശ്വതമാണ്. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ അതുപോലെയുള്ള എന്റെ ധാമത്തേക്ക് പ്രാപിക്കും. എങ്ങനെയായാലും ഏത് കർമ്മം ചെയ്യുകയാണെങ്കിലും എന്നെ മാത്രം ആശ്രയിക്കണം, എന്നെ മാത്രം. ഭഗവാൻ അത് എടുത്തു പറയുന്നുണ്ട്, എന്നെ മാത്രം, എനിക്ക് പൂർണ്ണമായും സറണ്ടർ ആയിട്ട് എന്നെ ആശ്രയിച്ചുകൊണ്ട് എനിക്ക് സേവനം ചെയ്തുകൊണ്ട് എനിക്ക് അർപ്പിച്ചുകൊണ്ട് എല്ലാ കർമ്മം ചെയ്യുകയാണെങ്കിൽ അവൻ എന്റെ കാരുണ്യത്താലും എന്റെ സംരക്ഷണത്താലും എന്റെ ശാശ്വതമായ ധാമം പ്രാപിക്കും. ഭഗവാന്റെ ധാമത്തിന്റെ പ്രത്യേകത എന്താണ്? യത്കത്വന നിവർത്തന്റെ തദ്ധാമം പരമമ്മ. അതായത് ആ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുവരവില്ല. പിന്നെ നമ്മൾ എപ്പോഴും അവിടെ തന്നെയാണ്. പിന്നെ ഈ ഭൗതിക ലോകത്തേക്ക് തിരിച്ചു വരേണ്ട ആവശ്യം വരുന്നില്ല. എല്ലാ പ്രതികരണങ്ങളിൽ നിന്നും ഞാൻ എന്റെ ഭക്തനെ വ്യക്തിപരമായി സംരക്ഷിക്കുകയും അവനെ നേരിട്ട് എന്റെ പരമധാമത്തേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ ഭക്തനാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഭഗവാൻ ആ ഭക്തനെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും ഭഗവാൻ രക്ഷിക്കും. എങ്ങനെ? വ്യക്തിപരമായിട്ട് സംരക്ഷിക്കുന്നതാണ് പറയുന്നത്. ആ വ്യക്തിയുടെ അടുത്ത് ഭഗവാന് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടായിരിക്കും. ഭഗവാന്റെ ഭക്തനാണെങ്കിൽ, നമ്മൾ പൂർണ്ണമായും ഭഗവാന് സറണ്ടർ ആണെങ്കിൽ ആ വ്യക്തിയോട് ഭഗവാന് ഒരു പ്രത്യേക താല്പര്യം ഉണ്ടായിരിക്കും. അപ്പൊ എന്ത് ചെയ്യും? എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും ഭഗവാൻ നമ്മളെ രക്ഷിക്കും. ആ ഭക്തനെ വ്യക്തിപരമായിട്ട് ഞാൻ സംരക്ഷിക്കും. എന്നിട്ട് അവനെ നേരിട്ട് എന്റെ പരമമായ ധാമത്തിലേക്ക്, തദ്ധാമ പരമമ്മ, ആ പരമമായ എന്റെ ധാമത്തിലേക്ക് ഞാൻ അവനെ നയിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. ഏതു തരം പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരുന്നാലും എന്നെ മാത്രം ആശ്രയിക്കുന്ന എന്റെ വിശുദ്ധ ഭക്തൻ എന്റെ സംരക്ഷണത്തിലാവും. അങ്ങനെയുള്ള ഭക്തനായിരിക്കും എപ്പോഴും എന്റെ സംരക്ഷണത്തിലായിരിക്കും, അവൻ സുരക്ഷിതനായിരിക്കും എപ്പോഴും. കാരണം അവനെ സംരക്ഷിക്കുന്നത് ആരാണ്? ഞാനാണ്. എന്റെ കാരുണ്യത്താൽ അനശ്വരവും ശാശ്വതവുമായ എന്റെ നാമം അവൻ പ്രാപിക്കും. സേവനത്തിന്റെ സ്വഭാവമോ ഗുണനിലവാരമോ എന്താണ്? അയാൾക്ക് സമയപരിമിതി ഒന്നുമില്ല, ഒരു ടൈമൊന്നുമില്ല, നിശ്ചിത ടൈമില്ല. ഇത്ര മണിക്ക് ഭഗവാനെ പ്രാർത്ഥിക്കും, ഇത്ര മണിക്ക് അങ്ങനെയൊന്നുമില്ല. അയാൾ എപ്പോഴും ഭഗവാനായിരിക്കും അദ്ദേഹത്തിന്റെ മനസ്സിൽ. ദിവസത്തിൽ 24 മണിക്കൂറും 100% ഭഗവത് നിർദ്ദേശപ്രകാരമുള്ള കർമ്മങ്ങളിലാണ് അയാൾ ഏർപ്പെട്ടിരിക്കുന്നത്. ഒരു ദിവസത്തിൽ 24 മണിക്കൂറാണ് അല്ലെ? ആ 24 മണിക്കൂറും അദ്ദേഹം 100% ഭഗവാന് പറഞ്ഞിട്ടുള്ള തരത്തിലുള്ള കർമ്മങ്ങളായിരിക്കും ചെയ്യുക. എന്ന് വെച്ചാല് അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടല്ല ഇത് ഭഗവാനെ അങ്ങനെ ചിന്തിച്ചുകൊണ്ടല്ല. ഓട്ടോമാറ്റിക് ആയിട്ട് അദ്ദേഹത്തിന് ഭക്തനാണെങ്കിൽ ഓട്ടോമാറ്റിക് ആയിട്ട് അയാൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന് സമർപ്പിതമായിരിക്കും. കാരണം അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ആഗ്രഹങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, ഭൗതികമായ ഒരു ആഗ്രഹവും ഉണ്ടായിരിക്കില്ല. എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഇത് ഭഗവാൻ ശാസ്ത്രവിധി പ്രകാരമുള്ള കർമ്മങ്ങളെ ചെയ്യുള്ളൂ, മറ്റുള്ളവരെ ദ്രോഹിക്കുന്ന കർമ്മങ്ങളൊന്നും ചെയ്യില്ല, മറ്റുള്ളവർക്ക് വിഷമം ഉണ്ടാക്കുന്ന തരത്തിലായി പ്രവർത്തിക്കില്ല. അദ്ദേഹത്തിന് എപ്പോഴും ഭഗവാൻ എങ്ങനെയാണോ ഇഷ്ടം, ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത്, ശാസ്ത്രങ്ങളിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത്, അത് ഓട്ടോമാറ്റിക് അയാൾ ചെയ്യുന്നതെല്ലാം അങ്ങനെയായി തീരും. ആ പരമപദത്തിൽ മാറ്റങ്ങളില്ല, എല്ലാം ശാശ്വതവും ജ്ഞാനസമ്പന്നവും അവ്യയവുമാണ്. അവ്യം എന്ന് വെച്ചാൽ എന്താണ്? അതിന് നാശമില്ല അല്ലെ? അതിനൊട്ടും നാശമില്ല, ഒരിക്കലും നാശമില്ല. അതെന്നും അതുപോലെ നിലനിൽക്കും. അതുപോലെ പൂർണ്ണമായും ജ്ഞാനസമ്പന്നമാണ്, പിന്നെ ശാശ്വതമാണ്, എപ്പോഴും ഉള്ളതാണ്. ആ പരമപദം, ഭഗവാന്റെ ആ പരമപദത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഒരു മാറ്റം നമുക്കില്ല. അത് നശിക്കാത്ത പദമാണ്. അവിടെ നമുക്ക് പിന്നെ എന്നും ജ്ഞാനത്തോടും ശാശ്വതമായ ഭഗവാന്റെ സ്വരൂപം എങ്ങനെയാണ്? സച്ചിദാനന്ദ സ്വരൂപം, സത്ത് ചിത്ത് ആനന്ദം, സച്ചിദാനന്ദ സ്വരൂപമാണ് ഭഗവാൻ. അപ്പൊ നമ്മളെല്ലാം ഭഗവാന്റെ അംശമാണല്ലോ. അപ്പൊ നമ്മളെല്ലാം സച്ചിദാനന്ദ സ്വരൂപമാണ്. ആ സച്ചിദാനന്ദ സ്വരൂപത്തിൽ നമ്മള് ഭഗവാന്റെ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മളും സച്ചിദാനന്ദ സ്വരൂപമാണ്. നമ്മൾ സത്താണ്, നമ്മൾ ഉണ്മയാണ്, പിന്നെ നമ്മൾ ജ്ഞാനമാണ്, ചിത്താണ്, നമ്മൾ ആനന്ദമാണ്. അപ്പൊ ആ പദത്തിൽ എത്തിക്കഴിഞ്ഞാല് പിന്നെ നമുക്ക് ഈ ഭൗതിക ലോകത്താണ് ഈ ദുഃഖവും ദുരിതവും ഒക്കെ ഉള്ളത്. ദുഃഖാലയം അശാശ്വതം ഈ ഭൗതിക ലോകം. അവിടേക്ക് വരേണ്ട ആവശ്യമില്ല. കാരണം എന്താ? നമ്മൾ എവിടെയാണ് എത്താൻ ആഗ്രഹിച്ചത് ആ പരമമായ പദത്തിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഭക്തൻ സാധവത വാപ്നോതി, ഭഗവാന്റെ സംരക്ഷണത്തിലായിരിക്കുന്നതാണ് പറയുന്നത് ആ ഭക്തൻ. എങ്ങനെയാ ഈ സംരക്ഷണം? ഭഗവാന്റെ സംരക്ഷണം എങ്ങനെയാ ലഭിക്കുന്നത് ഭക്തന്?
ഒരു ശുദ്ധ ഭക്തൻ ഭഗവാന്റെയോ ഭഗവാന്റെ പ്രതിനിധിയുടെയോ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. ശുദ്ധഭക്തൻ എങ്ങനെയാ പ്രവർത്തിക്കുന്നത്? ഒന്നുകിൽ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമായിരിക്കും, അതല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയുടെ. ആരാണ് ഭഗവാന്റെ പ്രതിനിധി? ആരാ ഭഗവാന്റെ പ്രതിനിധി? ഗുരു. ഒന്നുകിൽ നമ്മുടെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം, അതല്ലെങ്കിൽ നമ്മൾ ഗുരു പറയുന്നത് ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമായിരിക്കും. ഗുരുവാണ് ഭഗവാന്റെ പ്രതിനിധി. നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുന്നത് ആരാണ്? ഗുരു. ഒരു ഗുരുവിലൂടെ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഭഗവാന്റെ പ്രതിനിധിയായിട്ട് വരുന്നത് ഗുരുവാണ്. ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ കർമ്മം ചെയ്യണം. അങ്ങനെ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ നമുക്ക് ഭഗവാന്റെ സംരക്ഷണം ലഭിക്കും. സകല കർമ്മങ്ങളിലും എന്നെ ആശ്രയിക്കുക, എന്നിട്ട് എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുക. അങ്ങനെയുള്ള ഭക്തിയുടെ സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. ഭഗവാൻ എങ്ങനെയാണ്, ഭക്തൻ എങ്ങനെയാണ് ഭഗവാൻ ആശ്രിതനായിട്ട് ഇരിക്കേണ്ടത്? എല്ലാ കർമ്മങ്ങളും, എന്ത് കർമ്മം തന്നെയായാലും ആ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാനെ ചിന്തിക്കണം, ഭഗവാനെ ധ്യാനിക്കണം, ഭഗവാനെ ആശ്രയിക്കണം, ഭഗവാനെ പൂർണ്ണമായും സമർപ്പിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എന്റെ സംരക്ഷണത്തിൽ സദാ പ്രവർത്തിക്കുന്നു. അപ്പൊ നമ്മളെ എപ്പോഴും ഭഗവാന്റെ സംരക്ഷണത്തിലായിരിക്കും. അങ്ങനെയുള്ള ഭഗവാൻ ചെയ്യുന്ന ആ സേവനം, അങ്ങനെയുള്ള ഭക്തിയുടെ സേവനത്തിൽ എന്നെ പറ്റിയുള്ള പൂർണ്ണമായ ബോധവും ഉണ്ടായിരിക്കണം. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ നമുക്ക് പൂർണ്ണമായ ബോധം ഉണ്ടായിരിക്കണം, പൂർണ്ണമായ വിശ്വാസം ഉണ്ടായിരിക്കണം ഭഗവാനിൽ. ഭഗവാൻ ആരാണെന്നുള്ള ബോധം ഉണ്ടായിരിക്കണം. ആ ഭഗവാൻ പൂർണ്ണമായും എന്റെ സംരക്ഷണത്തില് എന്നെ സംരക്ഷിക്കും എന്നുള്ള വിശ്വാസവും ഉണ്ടായിരിക്കണം. ഇതിൽ കാണുന്നത് ദ്രൗപദിയുടെ, എല്ലാവർക്കും അറിയാലേ, ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം ചെയ്ത കഥ. അത് എന്താ സംഭവിച്ചത്? ദ്രൗപദി എല്ലാവരെയും വിളിച്ചു സഹായത്തിന്, പക്ഷെ ആരും ഒന്നും ചെയ്തില്ല. ഭർത്താക്കന്മാർക്ക് പോലും സഹായിക്കാൻ സാധിച്ചില്ല. അവസാനം എന്ത് ചെയ്തു? ദ്രൗപദി 2 കൈയും ഉയർത്തിയിട്ട് കൃഷ്ണനെ വിളിച്ചു. ആ ഉടനെ തന്നെ കൃഷ്ണൻ വന്നു ദ്രൗപദിക്ക് ആ ചേല കൊടുത്തെന്ന് പറയുന്നത്. വിശ്വാസന അഴിക്കും തോറും അത് കഴിയുന്നില്ല, ചേല കഴിയുന്നില്ല. കാരണം ഭഗവാൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭക്തൻ വിളിച്ചു കഴിഞ്ഞാല് ദ്രൗപദി പൂർണ്ണമായും ഭഗവാനെ സറണ്ടർ ആയിരുന്നു. ഭഗവാനെ ഒരു സുഹൃത്തായിട്ടാണ് കണ്ടിരുന്നത്. അപ്പൊ എല്ലാം ഭഗവാൻ അറിയാം, എല്ലാം ഭഗവാനോട് പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ, അങ്ങനെയായിരുന്നു. പക്ഷെ ആ സമയത്ത് ആരും രക്ഷിക്കാനില്ലാതായി. ഇപ്പൊ ആ സമയം അവസാന നിമിഷത്താണ് ദ്രൗപദി ചിന്തിക്കുന്നത്, കൃഷ്ണനെ വിളിക്കുന്നത്. അതുവരെ കൃഷ്ണനെ വിളിച്ചില്ല. കൃഷ്ണനെ വിളിച്ചു കഴിഞ്ഞപ്പോഴോ കൃഷ്ണൻ എത്തി ആ ഭക്തയ്ക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങളും ഭഗവാൻ ചെയ്തു കൊടുത്തു. അപ്പൊ അതാണ് ഭഗവാന്റെ സംരക്ഷണം എപ്പോഴും ഭക്തർക്ക് ഉണ്ടായിരിക്കും. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത് തരിഷ്യസി അധചേത്വമഹങ്കാരാൻ നശ്രോഷ്യസി വിനക്ഷ്യസി. എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലാകട്ടെ നാശമാണ് ഫലം. അപ്പൊ എന്താ ഭഗവാൻ പറയുന്നത് ഈ ശ്ലോകത്തില്? എന്നെ കുറിച്ച് ബോധവാനായിരുന്നാൽ, ഭഗവാനെ കുറിച്ച് ബോധവാനായിരുന്നാൽ, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ നിനക്ക് എന്റെ പ്രസാദം കൊണ്ട് തന്നെ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടി പിന്നെ നമ്മൾ എന്താ ചെയ്യാ? നമ്മളെ ഭഗവാന് സറണ്ടർ ആവും, നമ്മളെ ഭഗവാൻ സേവനങ്ങൾ ചെയ്യും. നമ്മൾ അറിയും ഇതാണ് ഭഗവാൻ, ആരാണ് ഭഗവാൻ, എന്താണ് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കും? ആ ഭഗവാനെ പ്രാപിക്കുക എന്നതായിരിക്കും. പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അതിനനുസരിച്ചിട്ടുള്ളതായിരിക്കും. അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ പ്രസാദം കൊണ്ട് തന്നെ നമ്മുടെ ഈ ബദ്ധ ജീവിതത്തിന്റെ, നമ്മളിപ്പോ ജീവിതം ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജീവിതം, ഇത് ബദ്ധ ജീവിതമാണ് അല്ലെ? നമ്മള് ഈ ഭൗതിക ലോകത്ത് ബന്ധപ്പെട്ട് കിടക്കാണ്. അപ്പൊ ആ ബദ്ധ ജീവിതത്തിന്റെ സകല ക്ലേശങ്ങളെയും അതിജീവിക്കാൻ കഴിയും. നമുക്ക് എന്ത് ക്ലേശങ്ങളുണ്ടോ ആ ക്ലേശങ്ങളൊക്കെ അതിജീവിക്കാനായിട്ട് കഴിയും. പക്ഷെ എന്ത് വേണം അതിനൊക്കെ അതിജീവിക്കാൻ? ഭഗവാന്റെ പ്രസാദം, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഈ ജീവിതത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുള്ളൂ. ഈ നമ്മളിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലൈഫിൽ നമ്മുടെ ദുഃഖങ്ങൾ മാറുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ പറ്റൂ. അപ്പൊ അതിന് എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ കുറിച്ചിട്ട് അറിയണം. ഭഗവാനെ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഭഗവാന് സേവനങ്ങൾ ചെയ്യും. അങ്ങനെ ഭഗവാന്റെ കാരുണ്യം നമുക്ക് ലഭിക്കും. ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ, ഇനി നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല, നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാനും ശ്രമിക്കുന്നില്ല, നമ്മൾ ഭഗവാന് സേവനങ്ങളും ചെയ്യുന്നില്ല, അതൊന്നും ചെയ്യുന്നില്ല, എന്നിട്ട് എന്താ ചെയ്യുന്നത്? മിഥ്യാഹങ്കാരം കൊണ്ട് എന്റെ അഭിമതം അനുസരിക്കാതെ പോയാലോ? ഈ നമ്മുടെ മിഥ്യാഹങ്കാരം, നമ്മള് ശരീരമാണ് എന്നുള്ള ആ മിഥ്യയായ അഹങ്കാരം കൊണ്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ, നമ്മൾ ആത്മാവാണെന്ന് നമ്മൾ അറിയുന്നില്ല. അത് നമ്മുടെ അഹങ്കാരം കൊണ്ട് ഞാൻ ഈ ശരീരമാണ്, ഞാൻ ഈ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം എനിക്കാണ്, ഇതൊക്കെ ഇതിന്റെ ഫലം എനിക്കാണ്, ഇത് ഞാനാണ് ചെയ്യുന്നത്, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നതെന്നുണ്ടെങ്കിലോ എങ്കിൽ നമുക്ക് നാശമാണ് ഫലം. കാരണം എന്താ? നമ്മൾ ഈ ഭൗതിക ലോകത്ത് വീണ്ടും ജനിച്ചും മരിച്ചും ഈ ഭൗതിക ലോകത്ത് തന്നെ ഇങ്ങനെ
ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും. ഇവിടെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല, ഒരു മോക്ഷണം കിട്ടില്ല, അപ്പൊ നാശമായി, നമ്മൾ നശിച്ചു പോകും. കാരണം ഈ ഭൗതിക ലോകത്ത് ഈ ദുഃഖാരിയും അശാശ്വതമാണ് ഭൗതിക ലോകം. നമുക്ക് പറയാൻ പറ്റില്ല അടുത്ത ജന്മം നമുക്ക് എങ്ങനെയായിരിക്കുന്നു. ഇപ്പൊ ഒരു മനുഷ്യ ജന്മം കിട്ടി, ഈ മനുഷ്യ ജന്മം നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ജന്മം നമുക്ക് പറയാൻ പറ്റില്ല, മനുഷ്യനാണോ മൃഗമാണോ അതോ ഇഴജന്തുക്കളാണോ അറിയില്ല. അങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും അധമ ജന്മങ്ങളിലേക്ക് പോയി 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 നശിക്കും. പിന്നെ നമുക്ക് ഭഗവാന്റെ ലോകത്തിലേക്ക് എത്താൻ പറ്റുമോ? ഇല്ല. നമുക്ക് മനുഷ്യ ജന്മത്തിൽ മാത്രമേ ഭഗവാനെ പ്രാർത്ഥിക്കാനും ഭഗവാന് സേവനം ചെയ്യാനും പറ്റുള്ളൂ. വേറെ മൃഗങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല. അപ്പൊ നമുക്ക് ഇതിലും അധമമായ ജന്മം കിട്ടിയാൽ നമുക്ക് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ എങ്ങനെ ഭഗവാനിലേക്ക് എത്തും? അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ആ ബോധത്തോടെ പ്രവർത്തിക്കാതെ മിഥ്യാഹങ്കാരം കൊണ്ട് ഭഗവാൻ പറഞ്ഞതൊന്നും അനുസരിക്കാതെ പോയാൽ എന്താ ഫലം? അപ്പൊ നമുക്ക് നാശമാണ് ഫലം. കൃഷ്ണന്റെ കീഴിലോ അല്ലെങ്കിൽ വ്യാമോഹത്തിന്റെ കീഴിലോ പ്രവർത്തിക്കുന്നു. അപ്പൊ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകില് ഭഗവാന്റെ കീഴില്, അതല്ലെങ്കിൽ മായയുടെ കീഴിൽ പ്രവർത്തിക്കാം. ഏത് വേണമെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാം. ഭഗവാന്റെ കീഴിലാണെങ്കിലോ നമ്മൾ ഭഗവാന് സേവനങ്ങൾ ചെയ്യുക, ഭഗവാന് സേവനം ചെയ്ത് ഭഗവാൻ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ള രീതിയിൽ ജീവിക്കുക. 4 യമനിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാന്റെ കീഴിലാണ്. അപ്പൊ നമ്മൾ ഭഗവാന്റെ കൺട്രോളിലാണ്. ഭഗവാന്റെ കൺട്രോളിലാണെങ്കിൽ മായ നമ്മളെ ബാധിക്കില്ല. അതല്ലെങ്കിലോ, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മായയുടെ കൺട്രോളായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഭൗതിക ലോകത്ത് നമ്മളെ നിയന്ത്രിക്കുന്നത് ആരായിരിക്കും? ഈ മായയായിരിക്കും, ത്രിഗുണങ്ങളായിരിക്കും നമ്മളെ നിയന്ത്രിക്കുന്നത്. അപ്പൊ അവരെന്ത് ചെയ്യും? ഈ പാവകളിക്കാരെ പാവനിട്ട് കളിപ്പിക്കുന്ന പോലെ അവര് നമ്മളിട്ട് കളിപ്പിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. നമ്മൾ അറിയില്ല, മായയുടെ കൺട്രോളാണ് നമ്മൾ പോലും അറിയില്ല. നമ്മൾ ചിന്തിക്കാണ് ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത്, ഈ കർമ്മങ്ങളൊക്കെ ഞാനാണ് ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അല്ല, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് മായ എന്നുള്ളത് നമ്മൾ അറിയില്ല. അപ്പൊ പിന്നെ നമ്മൾ മായയുടെ കൺട്രോൾ ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൗതിക ലോകത്ത് തന്നെ കുരുങ്ങിക്കിടക്കും. അപ്പൊ മായയുടെ കൺട്രോളിൽ നിന്ന് പുറത്ത് കിടക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് ഭഗവാനെ ശരണം പ്രാപിക്കണം. മായാതിനാഥൻ, മായയ്ക്കും അതീതനാണ് നാഥൻ, ഭഗവാന്റെ കൺട്രോളിലാണ് മായ. അപ്പൊ നമ്മള് ആ മായനെ ശരണം പ്രാപിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ നമ്മളൊരു വീട്ടില് ചെല്ലാണ്, ആ വീട്ടില് പട്ടി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ നേരെ ഗേറ്റ് തുറന്ന് കടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ പട്ടി നമ്മളെ ആക്രമിക്കില്ലേ? കാരണം പട്ടിക്ക് അറിയില്ല, പരിചയമില്ലാത്ത ആള് തന്നാൽ പട്ടി നമ്മളെ ആക്രമിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മള് പുറത്ത് നിന്നിട്ട് ആ വീടിന്റെ ഓണറെ വിളിക്കണം, ആ ഗൃഹനാഥനെ വിളിക്കുന്നു. ഗൃഹനാഥനെ വിളിച്ച് ആള് വാതിൽ തുറന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് കടക്കാം. അപ്പൊ പട്ടി വന്നാലും ആള് പറയും ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞാൽ പട്ടി നമ്മളെ ഉപദ്രവിക്കില്ല. എല്ലാം നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പട്ടി ഉപദ്രവിക്കും. അതുപോലെയാണ് മായ. നമ്മൾ ഭഗവാന്റെ കൺട്രോളിലാണ്. നമ്മൾ അന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മായ നമ്മളെ ബാധിക്കില്ല. കാരണം മായയ്ക്ക് അറിയാം ഇത് ഭഗവാന്റെ ആളാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മായ ബാധിക്കും. നീ എന്റെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കാതെ യുദ്ധം ചെയ്യാതിരുന്നാൽ നിന്റെ സ്വഭാവത്താൽ നീ തെറ്റായി നയിക്കപ്പെട്ട യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വരും. ഭഗവാൻ പറയാണ്, ഇപ്പൊ നീ യുദ്ധം ചെയ്യുന്നത് എന്റെ നിർദ്ദേശപ്രകാരമാണ്. ഞാനാണ് നിന്നോട് പറയുന്നത് യുദ്ധം ചെയ്യാനായിട്ട്. ഇത് നീ ചെയ്യുന്നില്ല, ഞാൻ പറയുന്ന പോലെ നീ യുദ്ധം ചെയ്യില്ല എന്നുണ്ടെങ്കിൽ നിനക്ക് തെറ്റായി നയിക്കപ്പെട്ട യുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വരും. ഇത് ധർമ്മയുദ്ധമാണ്. ഇത് ഞാനാണ് പറയുന്നത്, ഇത് എന്റെ കൺട്രോളിലാണ്. അപ്പൊ നിനക്ക് പറയാം ഇത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് നീ ചെയ്യുന്നത്. പക്ഷെ ഇത് നീ ചെയ്തില്ല എന്നുണ്ടെങ്കിലോ നിനക്ക് ഫ്യൂച്ചറിൽ യുദ്ധം ചെയ്യേണ്ടി വരും. അത് ഞാൻ പറഞ്ഞിട്ടായിരിക്കില്ല, നിന്റെ സ്വഭാവം കൊണ്ട് നീ അത് തെറ്റായ കർമ്മമായിരിക്കും, നിനക്ക് യോജിക്കാത്ത ഒരു തെറ്റായ കർമ്മത്തിലേക്കായിരിക്കും നിന്നെ അത് നയിക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രകൃതിക്ക് അനുസൃതമായി പ്രവർത്തിക്കുന്നതിന്റെ ഉദാഹരണം എന്താണ്? ക്ഷത്രിയൻ എന്ന നിലയിൽ അർജുനന് യുദ്ധം ചെയ്യേണ്ടത് സ്വാഭാവികമായ കടമയാണ്. അർജുനൻ ആരാണ്? ക്ഷത്രിയനാണ് അല്ലെ? ക്ഷത്രിയന്റെ കർമ്മം എന്താ? യുദ്ധം ചെയ്യുക എന്നത് ക്ഷത്രിയന്റെ കർമ്മമാണ്. രാജ്യത്തിന് വേണ്ടി യുദ്ധം ചെയ്യേണ്ടത് ക്ഷത്രിയന്റെ കടമയാണ്. അപ്പൊ ആ കർമ്മ അതനുസരിച്ചില്ല എന്നുണ്ടെങ്കിൽ അർജുനൻ ചെയ്യുന്നത് അവിടെ പാപമായിട്ട് പോകും. യുദ്ധം പാപമല്ല, അത് യുദ്ധം കടമയാണ് അർജുനന്റെ. അത് ചെയ്തില്ലെങ്കിലാണ് അവിടെ പാപമായിട്ട് പോവുക. മിഥ്യാഹങ്കാരത്തിന്റെ കീഴിൽ അർജുനൻ എന്തുകൊണ്ട് യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചത്? പക്ഷെ അർജുനൻ യുദ്ധം ചെയ്യാൻ വിസമ്മതിച്ചു. കാരണം എന്താണ്? തന്റെ ബന്ധുക്കളെ കൊന്നാൽ പാപകരമായ പ്രതിപ്രവർത്തനങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഭയപ്പെടുന്നു. കാരണം അർജുനൻ മിഥ്യാഹങ്കാരത്തിലാണ്. അർജുനൻ വിചാരിക്കുകയാണ് ഞാൻ ഈ ശരീരമാണ്, ഞാൻ ഈ ആത്മാവാണെന്ന് അറിയുന്നില്ല. ഞാൻ ഈ ശരീരമാണ്, ഈ കാണുന്നതൊക്കെ എന്റെ ബന്ധുക്കളാണ്, എന്റെ സഹോദരങ്ങളാണ്, എന്റെ ബന്ധുജനങ്ങളാണ്. ഇവരെ ഞാൻ കൊന്നു കഴിഞ്ഞാൽ ഞാൻ പാപല്ലേ ചെയ്യുന്നത്? കാരണം ഇവരൊക്കെ എന്റെ സ്വന്തക്കാരല്ലേ, എന്റെ ബന്ധുക്കളല്ലേ. അപ്പൊ ഞാൻ ഇവരെ കൊല്ലുകയല്ലേ ചെയ്യുന്നത്. അങ്ങനെ കൊല്ലുമ്പോ എനിക്ക് പാപല്ലേ വരുന്നത്. അങ്ങനെയാണ് അർജുനൻ ചിന്തിക്കുന്നത്. പക്ഷെ അർജുനൻ അറിയുന്നില്ല നമ്മളൊരു ശരീരമല്ല, നമ്മളെല്ലാം ആത്മാവാണ്. ഈ ആത്മാവിന് ഒരിക്കലും മരണമില്ല. ഈ കാണുന്നവരൊന്നും ഒരിക്കലും മരിക്കില്ല, ഇവർക്കൊന്നും മരണമില്ല. അവരുടെ ശരീരം മാറുന്നു, അത്രേ ഉള്ളൂ. ഇതൊന്നും ചിന്തിക്കുന്നില്ല. കാരണം മിഥ്യാഹങ്കാരം, ഞാൻ ശരീരമാണെന്നുള്ള ആ ശാരീരിക അവബോധത്തില്
അർജുനൻ ചിന്തിക്കുന്നതാണ് ഇതൊക്കെ എന്റെ ബന്ധുക്കളാണ്, ഇവരെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് പാപം നേരിടേണ്ടി വരും. ബദ്ധ ജീവാത്മാവിന്റെ മറവി എന്താണ്? ഭഗവാനുമായുള്ള ബന്ധം മറക്കുകയും അവന്റെ പ്രവർത്തനങ്ങളുടെ യജമാനായി സ്വയം കണക്കാക്കുകയും ചെയ്യുന്നു. നമ്മളെല്ലാവരും ബദ്ധ ജീവാത്മാക്കളാണ്. ഈ ഭൗതിക ലോകത്ത് വന്നിട്ട് ഇവിടെ ബന്ധനത്തിൽ കിടക്കുന്നു, ബന്ധപ്പെട്ട് കിടക്കാണ്. നമ്മളെന്താ മറന്നുപോയത് ശരിക്കും? നമ്മള് ഭഗവാന്റെ ലോകത്തായിരുന്നു. നമ്മളെല്ലാവരും ഗോലോക വൃന്ദാവനത്തിലെ ഭഗവാന്റെ ലോകത്ത് ഭഗവാന് സേവനം ചെയ്തിരുന്നവരായിരുന്നു. അങ്ങനെ നമ്മുടെ ഡ്യൂട്ടി എന്താ? ഭഗവാന് സേവനം ചെയ്യാം. ഭഗവാനാണ് എൻജോയർ. ഭഗവാൻ എല്ലാം ആസ്വദിക്കും. നമ്മള് എല്ലാം ഭഗവാന് സേവനം ചെയ്യണം. നമ്മള് ഭഗവാന് ഭോഗ് ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യും. അപ്പൊ നമുക്കൊരു അസൂയ വന്നു അവിടെ. ഇത് എന്തുകൊണ്ട്, എന്തിനാ ഭഗവാൻ ആദ്യം കൊടുക്കണം, എന്തുകൊണ്ട് എനിക്ക് കഴിച്ചൂടാ, എന്തുകൊണ്ട് ഞാൻ യജമാനായിക്കൂടാ? അങ്ങനെ ഒരു അഹങ്കാരം നമുക്ക് എല്ലാവർക്കും, എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളില് അങ്ങനെ ഒരു അഹങ്കാരം, ഒരു അസൂയ വന്നു കൂടി ഭഗവാനോട്. ആ അസൂയ വന്നു കൂടിയപ്പോ എന്ത് ചെയ്തു? ഭഗവാൻ നമുക്ക് വേണ്ടി ഒരു ലോകം സൃഷ്ടിച്ചു, ഒരു ഭൗതിക ലോകം സൃഷ്ടിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ പൊക്കോ, ഇവിടെ നിങ്ങളാണ് യജമാനൻ, ഇവിടെ ഞാനല്ല യജമാനൻ, നിങ്ങൾ ഓരോരുത്തർ യജമാനാണ്. അവിടെ പോയിട്ട് നിങ്ങൾ സ്വയം എൻജോയ് ചെയ്ത് ജീവിക്കും. അങ്ങനെ അവിടെ ജീവിച്ച് നിങ്ങൾക്ക് എപ്പോ മനസ്സിലാവണു നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണ്, അവിടെ സുഖം, ഇതാണ് യഥാർത്ഥ സുഖം, നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുന്നു, അപ്പൊ ഇങ്ങോട്ട് തിരിച്ചു വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നമുക്ക് വേണ്ടി, നമ്മുടെ അസൂയ കാരണം, നമ്മൾ കാരണമാണ് നമ്മളിവിടെ എത്തിയത്, നമ്മുടെ അസൂയ കാരണം നമ്മൾക്ക് വേണ്ടി ഭഗവാൻ സൃഷ്ടിച്ചതാണ് ഈ ഭൗതിക ലോകം. അപ്പൊ നമ്മൾ ഇവിടെ വന്നപ്പോ എന്ത് സംഭവിച്ചു? ഇവിടുത്തെ കൺട്രോൾ, ഇവിടെ എല്ലാം മായയുടെ കൺട്രോളിലാണ്. ഇവിടുത്തെ എല്ലാം അവിടെ ഭഗവാനാണെങ്കിൽ ഇവിടെ ഭഗവാൻ മായനെ ഏൽപ്പിച്ചു എല്ലാം. അപ്പൊ നമ്മൾ ഈ ഭൗതിക ലോകത്ത് വന്നു കഴിഞ്ഞപ്പോ നമ്മൾ മറന്നു, ഞാൻ ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ നിത്യസേവകനാണ്, ഭഗവാന്റെ ധാമത്തില് ഭഗവാന്റെ നിത്യസേവകനാണ് നാം, അതൊക്കെ നമ്മൾ മറന്നുപോയി ഇവിടെ വന്നപ്പോ. എന്നിട്ട് നമ്മൾ വിചാരിക്കാണ് ഇതാണ് എന്റെ ലോകം, ഇവിടെ നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മം, ഇത് എന്റെ വീടാണ്, ഇത് എന്റെ പൈസയാണ്, ഇതൊക്കെ ഞാൻ സൃഷ്ടിച്ചതാണ്, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്, ഇതൊക്കെ എന്റെയാണ്, ഒക്കെ എന്റെ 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 എന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാം കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. നമ്മൾ ചിന്തിക്കുന്നില്ല നമ്മള് ഭഗവാന്റെ ലോകത്ത് നിന്ന് വന്നതാണ്, എനിക്ക് നമുക്ക് അങ്ങോട്ട് തിരിച്ചു പോകണം. ഇതെല്ലാം ഭഗവാനുമായുള്ള ബന്ധം തന്നെ നമ്മൾ പൂർണ്ണമായും മറന്നുപോയി. പരമപുരുഷന്റെ കൽപ്പന നിറവേറ്റുന്നതിൽ വൈമുഖ്യം കാണിക്കരുത്. ഭഗവതാജ്ഞ നിർവഹിക്കുന്നവർ ഏതവസരത്തിലും സുരക്ഷിതരായിരിക്കും. ഭഗവാന്റെ കൽപ്പന നിറവേറ്റുന്നതിൽ നമ്മൾ ഒരിക്കലും വൈമുഖ്യം കാണിക്കരുത്. ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് നമ്മൾ തീർച്ചയായിട്ടും അനുസരിച്ചിരിക്കണം. അങ്ങനെ ഭഗവാന്റെ ആജ്ഞ നിർവഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ ഏത് അവസരത്തിലായാലും നമ്മൾ സുരക്ഷിതരായിരിക്കും. കാരണം നമ്മൾ ആരുടെ സംരക്ഷണത്തിലാണ്? നമ്മൾ ഭഗവാന്റെ സംരക്ഷണത്തിലായിരിക്കും. ഭഗവാൻ നമ്മളെ ഒരിക്കലും കൈവിടില്ല. തന്റേതായ സഹജ ഗുണത്തിന് അനുയോജ്യമായ പ്രവൃത്തി ചെയ്യേണ്ടി വരും. നീ എന്റെ കൽപ്പനകൾ പാലിക്കുന്നില്ലെങ്കിൽ, ഭഗവാന്റെ കൽപ്പനകൾ നീ പാലിക്കുന്നില്ല, ഞാൻ പറഞ്ഞത് നീ അനുസരിക്കുന്നില്ല എങ്കിൽ എന്ത് സംഭവിക്കുന്ന ഭഗവാൻ പറയുന്നത്? തന്റേതായ സഹജ ഗുണത്തിന് അനുയോജ്യമായ പ്രവൃത്തി ചെയ്യേണ്ടി വരും. നമ്മൾ ഓരോരുത്തരിലും ഓരോ ഗുണമുണ്ട് അല്ലേ? നമ്മളുടെ എല്ലാവരിലും 3 ഗുണങ്ങളുണ്ട്. പക്ഷെ അതിന്റെ ഏറ്റക്കുറച്ചിനനുസരിച്ചിട്ട് ഏതെങ്കിലും ഒരു ഗുണം കൂടിയിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും അതിൻ്റെതായ ഗുണത്തിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ കർമ്മം ചെയ്യേണ്ടി വരിക. നമ്മൾ ഭഗവാന് സറണ്ടർ ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് ഭഗവാനായിരിക്കും. നമ്മൾ തെറ്റിലേക്ക് നയിക്കും. നമ്മൾ പോവുകയാണെങ്കിൽ പോലും ഭഗവാൻ നമ്മളെ മാറ്റി ആ തെറ്റിൽ നിന്ന് പിൻവലിച്ച് നമ്മളെ കൊണ്ടുവരും, നമ്മളെ സംരക്ഷിക്കും ഭഗവാൻ. പക്ഷെ ഭഗവാൻ പറയാണ്, നീ ഇനി എന്റെ കൽപ്പനയൊക്കെ ഒന്നും പാലിക്കുന്നില്ല, ഇത്രയൊക്കെ ഞാൻ പറഞ്ഞിട്ടും നീ അത് ചെയ്യുന്നില്ല, നീ അനുസരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ്? പിന്നെ നീ നിന്റെ ഗുണത്തിനനുസരിച്ചുള്ള കർമ്മം ചെയ്യും. അങ്ങനെ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ നിന്നെ ഈ ഭൗതിക ലോകത്തിൽ ബന്ധനത്തിലാക്കും, നീ ബദ്ധാവസ്ഥയിലാവും. വീണ്ടും നീ ഇവിടെ കിടന്ന് ബന്ധനത്തിൽ കെട്ട് ജനിച്ചും മരിച്ചും വീണ്ടും ഈ സംസാര സാഗരത്തിൽ കിടന്ന് ഉരുളേണ്ടി വരുന്നതാണ് പറയുന്നത്. സ്വമേധയാ ഭഗവാൻ നിർദ്ദിഷ്ടമായ കർമ്മത്തിൽ ആരേർപ്പെടുന്നുവോ അയാൾ മഹത്വം നേടും. അങ്ങനെ പ്രവർത്തിക്കാൻ വിസമ്മതിക്കുന്ന ആരും തന്റേതായ സഹജ ഗുണത്തിന് അനുയോജ്യമായ പ്രവൃത്തി ചെയ്യേണ്ടി വരും. ഇനി സ്വമേധയാ നമ്മൾ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാന് ഇഷ്ടമുള്ള രീതിയിൽ, ഭഗവാൻ നിർദ്ദേശിച്ച രീതിയിൽ കർമ്മം ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ ആരാണോ ചെയ്യുന്നത് അയാൾ മഹത്വപ്പെടും, അയാൾ മഹാനായിരിക്കും. അയാൾക്ക് കാരണം അയാൾ ഭഗവാന്റെ കൺട്രോളിലാണ്. അയാൾ പിന്നെ മായ ബാധിക്കില്ല, മായക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം ഭഗവാൻ ഏറ്റെടുത്തു. ആ ഭക്തനെ ഭഗവാൻ ഏറ്റെടുത്തു കഴിഞ്ഞാല് പിന്നെ മായയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മായ ഭഗവാന്റെ കൺട്രോളിലാണ്. ആ ഭഗവാന്റെ ഭക്തനെ മായയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലോ അപ്പൊ നിങ്ങൾ ആ മായയുടെ കൺട്രോളിലാവും. നിങ്ങൾ നിങ്ങളുടെ ഗുണത്തിനനുസരിച്ചുള്ള കർമ്മം ചെയ്യും, അതിന്റെ കർമ്മഫലം അനുഭവിക്കേണ്ടി വരും, വീണ്ടും ഭൂമിയിൽ ജനിക്കേണ്ടി വരും, വീണ്ടും ആ കർമ്മഫലത്തിനനുസരിച്ചിട്ട് ഒരു പുതിയ ജന്മം കിട്ടും. അങ്ങനെ നിങ്ങൾക്ക് ഈ ഭൗതിക ലോകത്തിൽ തന്നെ കിടക്കേണ്ടി വരും. കൂടുതൽ രഹസ്യമായ ജ്ഞാനം പരമാത്മാവിന് സ്വയം സമർപ്പിക്കുക. താൻ ആത്മാവാണെന്ന ജ്ഞാനത്തെക്കാൾ രഹസ്യാത്മകമായ ജ്ഞാനം പരമാത്മാവിന്
സ്വയം സമർപ്പിക്കണം എന്നുള്ള ജ്ഞാനമാണ്. അതിനെ പറ്റിയിട്ടാണ് ഇനി അടുത്തത് പറയുന്നത്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി രാമയൻ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. അർജുന, പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുകയും ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എവിടെയുണ്ടെന്നാണ് പറയുന്നത്? ഭഗവാൻ പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിൽ, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ട്. മനുഷ്യരുടെയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും ചെറിയ പുഴുക്കൾ നമ്മൾ കണ്ടില്ലേ, ആ പുഴുക്കളുടെ പോലും ഹൃദയത്തില് ആരുണ്ട്? ഭഗവാനുണ്ട്. എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തില് ഭഗവാനുണ്ട്. ഭഗവാൻ സ്ഥിതി ചെയ്യുന്നുണ്ട്. നമ്മുടെ ഭൗതിക ശക്തിയാൽ നിർമ്മിതമായ യന്ത്രത്തിൽ, ഏതാണ് ആ യന്ത്രം? നമ്മുടെ ശരീരം അല്ലെ. ഈ ഭൗതിക ശക്തിയിൽ നിയന്ത്രിക്കപ്പെട്ട നമ്മുടെ ഈ ശരീരം, ഇതിലുള്ള യന്ത്രത്തിൽ എന്ന പോലെ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണത്തെ നിയന്ത്രിക്കുന്നു. ആ യന്ത്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ജീവാത്മാക്കളുടെ ഭ്രമണം, ഈ ജീവാത്മാക്കൾ ഈ യന്ത്രത്തിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് ഒരു മെഷീൻ കറക്കുന്ന പോലെ നമ്മുടെ എങ്ങനെ ജീവാത്മാക്കൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ യന്ത്രത്തില്. ഏത് യന്ത്രത്തില്? ഈ ശരീരമാകുന്ന യന്ത്രത്തിൽ കിടന്നിട്ട് ജീവാത്മാക്കൾ ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പക്ഷെ ഭഗവാൻ ഉണ്ട് ആ ഹൃദയത്തില്. ആ പരമപുരുഷൻ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട്. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെയും ഉള്ളില് ഭഗവാനുണ്ട്. എന്നിട്ട് എന്താ ചെയ്യുന്നത്? ജീവാത്മാക്കൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോ ആ ഭ്രമണത്തെ ഭഗവാൻ നിയന്ത്രിക്കും. ആ യന്ത്രത്തിൽ എന്ന പോലെയാണ് ജീവാത്മാക്കൾ ഈ ശരീരമാകുന്ന യന്ത്രത്തിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക, വർക്ക് ചെയ്തോണ്ടിരിക്കുക. ആ യന്ത്രത്തിലുള്ള ജീവാത്മാക്കളുടെ ഭ്രമണത്തെ എന്ത് ചെയ്യും? ഭഗവാൻ നിയന്ത്രിക്കും. എങ്ങനെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ? ആ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ഭഗവാനുണ്ട്. എല്ലാവരുടെയും ഹൃദയത്തിൽ ഭഗവാനുണ്ട്. അങ്ങനെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ ഈ ഭ്രമണത്തെ ഒക്കെ നിയന്ത്രിക്കുന്നതാണ് പറയുന്നത്. തമേവ ശരണം ഗച്ഛ സർവഭാവേന ഭാരത തത്ര സാധാത് പരാം ശാന്തിം സ്ഥാനം പ്രാപ്സ്യസി ശശ്വതം. ഹേ ഭാരത, ആ പരമപുരുഷനെ ആത്മാർപ്പണം ചെയ്യൂ. അവിടുത്തെ പ്രസാദം കൊണ്ട് നീ പരമമായ ശാന്തി നേടും, ശാശ്വതമായ പരമപദം പ്രാപിക്കും. അങ്ങനെ ആ പരമപുരുഷനെ നമ്മൾ ആത്മാർപ്പണം ചെയ്യുക. നമ്മൾ പൂർണ്ണമായും ഭഗവാനെ നമ്മളെ തന്നെ ഭഗവാന് സമർപ്പിക്കുക. അങ്ങനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ഭഗവാന്റെ പ്രസാദം കൊണ്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നീ പരമമായ ശാന്തി നേടും. ആ ശാശ്വതമായ ആ പരമപദം, ഭഗവാന്റെ ധാമം, അതാണ് ആ പരമപദം. ആ പരമപദം പ്രാപിക്കും എന്നാണ് പറയുന്നത്. ഇത് പ്രതാപരുദ്ര മഹാരാജാവാണ്. പ്രതാപരുദ്ര മഹാരാജാവിന് മഹാപ്രഭുവിനെ കാണുന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു, ചൈതന്യ മഹാപ്രഭുവിനെ കാണാൻ. അങ്ങനെ രാജാവ് പറയും മഹാപ്രഭുവിനെ കാണുന്നത്. പക്ഷെ മഹാപ്രഭുവിന് ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം എന്താ? അദ്ദേഹം സന്യാസിയാണ്. ഇദ്ദേഹം ആണെങ്കിലോ രാജാവ്, എപ്പോഴും രാജകീയമായ ചിഹ്നങ്ങളോട് കൂടി അങ്ങനെയാണ് നടക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് താല്പര്യമില്ല. അപ്പൊ എപ്പോഴും പറയും, ഞാനൊരു സന്യാസിയാണ്, ഒരു സാധാരണക്കാരൻ, എനിക്ക് വലിയ രാജാവിനെ എനിക്ക് എന്താ ഗുണം? ഈ ലൗകികമായി ജീവിക്കുന്ന ഈ രാജാവിനെ, ലൗകിക സുഖങ്ങളിൽ ജീവിക്കുന്ന രാജാവിനെ കണ്ടിട്ട് എനിക്കൊന്നും നേടാനില്ല. അതുകൊണ്ട് എനിക്ക് കാണണ്ട എന്ന് പറയും. അങ്ങനെ എപ്പോഴും കാണാനായിട്ട് സമ്മതിക്കില്ല. രാജാവിന് ഭയങ്കര വിഷമവും. അപ്പൊ ഒരു ദിവസം മഹാപ്രഭു പറയും, ഞാൻ വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ പുത്രനെ വേണമെങ്കിൽ കാണാം, അദ്ദേഹത്തിന് ദർശനം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഈ പ്രതാപരുദ്ര മഹാരാജാവിന്റെ പുത്രനെ കാണും, അദ്ദേഹത്തിന് ദർശനം കൊടുക്കും, അദ്ദേഹത്തിന് ആലിംഗനം ചെയ്യും, അദ്ദേഹത്തിന് കൃഷ്ണപ്രേമം ഒക്കെ കൊടുക്കും. പക്ഷെ രാജാവിന് ഭയങ്കര വിഷമായി, എന്നെ മാത്രം കാണാൻ സമ്മതിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒരു ആള് വന്നിട്ട് മഹാരാജാവോട് പറയും, അങ്ങ് എപ്പോഴും ഈ രാജകീയ ചിഹ്നത്തിലല്ലേ നടക്കുന്നത്, അങ്ങ് ഒരു ഭക്തനെ പോലെ പോയി നോക്കൂ, അപ്പൊ ചിലപ്പോ മഹാപ്രഭു കാണാൻ സമ്മതിക്കുന്നു പറയും. അങ്ങനെ അദ്ദേഹം അതനുസരിച്ചിട്ട് രാജകീയമായ വേഷമൊക്കെ മാറിയിട്ട് ഒരു ഭക്തന്റെ വേഷത്തില്, ഒരു സാധാരണക്കാരനായ ഭക്തന്റെ വേഷത്തിൽ വന്നിട്ട്, അപ്പൊ ആ സമയത്ത് രഥയാത്രയായിരുന്നു. ആ രഥയാത്രയുടെ സമയത്ത് ഈ ജഗന്നാഥപുരിയിലെ രഥം വരുന്ന സമയത്ത് ആ രഥത്തിന് ഫ്രണ്ടില് ക്ലീൻ ചെയ്തിട്ട്, ചൂല് കൊണ്ട് അടിച്ചു വാരി ക്ലീൻ ചെയ്തിട്ട് അദ്ദേഹം നടന്നത്. അപ്പൊ ഇത് കണ്ടപ്പോ മഹാപ്രഭുവിന് ഇഷ്ടമായി. അങ്ങനെ രഥയാത്ര ഒക്കെ കഴിഞ്ഞ് മഹാപ്രഭു വിശ്രമിക്കുന്ന സമയത്ത് ഇദ്ദേഹം വന്നിട്ട് മഹാപ്രഭു വന്നിട്ട് ദർശനം കൊടുക്കും, അദ്ദേഹത്തെ കെട്ടിപ്പിടിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ എന്താണ്? ഭക്തനെ പോലെ വന്നപ്പോ ഭഗവാൻ ഇഷ്ടപ്പെട്ടു, മഹാപ്രഭുവിന് ഇഷ്ടപ്പെട്ടു. മുമ്പ് ഭൗതികമായ സുഖങ്ങളൊക്കെ അനുഭവിച്ച രാജാവിനെ പോലെ വന്നപ്പോ അദ്ദേഹം സമ്മതിച്ചില്ല, കാണാൻ പോലും സമ്മതിച്ചില്ല. പക്ഷെ ഭക്തനായിട്ട് വന്നപ്പോ എന്താണ്? അദ്ദേഹം പോയി സംസാരിച്ച് അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. അങ്ങനെ ആ കൃഷ്ണപ്രേമം കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ആ പരമപുരുഷനെ നമ്മൾ ആത്മാർപ്പണം ചെയ്യണം, നമ്മൾ സമർപ്പിക്കണം നമ്മളെ തന്നെ. അങ്ങനെ ചെയ്താൽ എന്താണ്? ആ ഭഗവാന്റെ പ്രസാദം കൊണ്ട് നമുക്ക് പരമമായ ശാന്തി നേടാൻ പറ്റും. പരമാത്മാവാണ് യജമാനൻ അല്ലെ, എല്ലാത്തിനും യജമാനൻ ആരാണ്? ഭഗവാനാണ്. ആ പരമപുരുഷനെ നമ്മളെ തന്നെ ആത്മാർപ്പണം ചെയ്യണം. അപ്പൊ ആ ഭഗവാന്റെ പ്രസാദം കൊണ്ട് പരമമായ ശാന്തി നമുക്ക് നേടാനായിട്ട് സാധിക്കും.
സകല ക്ലേശങ്ങളിൽ നിന്നും മോചനം ലഭിക്കാനും അവസാനം ഭഗവത് ധാമത്തിലെത്താനുമുള്ള പരിഹാരം എന്താണ്? സർവഭൂത ഹൃദയസ്ഥനായ ആ ഭഗവാന് സ്വയം സമർപ്പിക്കണം. ഇതി തേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാദ് ഗുഹ്യതരം മയാ വിമൃച്ഛൈദശദേശേഷേണ യഥേച്ഛസി തഥാ കുരു. ഇപ്രകാരം അതിരഹസ്യമായ ജ്ഞാനമാണ് ഞാൻ നിനക്ക് വിവരിച്ചു തന്നത്. ഇനി സമഗ്രമായി ആലോചിച്ച ശേഷം ഹിതം എന്തെന്ന് തോന്നുന്നത് എന്തോ അത് ചെയ്യുക. അപ്പൊ എന്താണ് പറയുന്നത്? ഞാനിനി എന്താണ് ഇപ്പൊ നിനക്ക് ഞാൻ പറഞ്ഞു തന്നു, രഹസ്യമായ ആ ജ്ഞാനം, അതീവ രഹസ്യമായ ആ ജ്ഞാനം ഞാൻ നിനക്ക് വിവരിച്ചു തന്നു. ഇനി നീ നന്നായിട്ട് ആലോചിക്കുക എന്താണ് വേണ്ടതെന്ന്. അങ്ങനെ ആലോചിച്ച ശേഷം നിനക്ക് എന്താണ് ഹിതം, എന്താണ് നല്ലതെന്ന് നിനക്ക് തോന്നുന്നത് എന്തോ അത് നീ ചെയ്യുക. അതിലാണ് ഭഗവാൻ പറയുന്നില്ല നീ ഇത് തന്നെ ചെയ്യണം എന്ന് നിർബന്ധിക്കുന്നില്ല ഭഗവാൻ. എന്താ പറയുന്നത്? നിനക്ക് എന്താണോ തോന്നുന്നത് അതുപോലെ നീ ചെയ്യും. എനിക്കെല്ലാം ഞാൻ പറഞ്ഞു തന്നു. എന്തൊക്കെയാണോ വേണ്ടത് അതെല്ലാം ആ ജ്ഞാനം മുഴുവൻ ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇനി നീ ആലോചിച്ചിട്ട് എന്താണോ വേണ്ടതെന്ന് നീ ആലോചിച്ചിട്ട് ചെയ്യാനാണ് പറയുന്നത് ഭഗവാൻ. എന്താണ് ആ പരമഗുഹ്യമായ ജ്ഞാനം? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ശുദ്ധ ഭക്തനാവുക. ശുദ്ധ ഭക്തനായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെപ്പോഴും ഭഗവാന്റെ സംരക്ഷണത്തിലായിരിക്കും. നമ്മൾ നിയന്ത്രിക്കുന്നത് ഭഗവാനായിരിക്കും. അവസാനം നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് പോകാനും സാധിക്കും. എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവാന്റെ ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നീ നിശ്ചയമായും എന്നെ പ്രാപിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. മന്മനാ മമ ഭക്തോ മധ്യജീമാം നമസ്കുരു മാമേ വൈഷി സത്യത്തെ പ്രതിജാനോ പ്രിയസിമേ. പിന്നെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മള് ഭഗവാന് പ്രിയപ്പെട്ടവനായിരിക്കും. നമ്മള് ഭഗവാനെ പ്രാപിക്കും. ഭഗവാനെ സ്വയം സമർപ്പിക്കുക. അപ്പൊ അതിന്റെ ഭാവ പ്രതികരണങ്ങളെ കുറിച്ചൊന്നും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അതൊക്കെ ഭഗവാൻ നോക്കിക്കോളും. നമ്മള് ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞു നമ്മളെ പൂർണ്ണമായിട്ടും. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നത്? അതെല്ലാം ഭഗവാനാണ് നോക്കുന്നത്. പൂർണ്ണമായും ഭഗവാനെ സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മള് ബാക്കി ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് എന്ത് ഫ്യൂച്ചറിൽ വരും, എന്ത് സംഭവിക്കും ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം അതെല്ലാം ഭഗവാൻ ഏറ്റെടുത്തു കഴിഞ്ഞു നമ്മള്. കൃഷ്ണൻ സർവോത്തമമായ ഉപദേശം വെളിപ്പെടുത്തുന്നു. ഗുഹ്യം അതായത് ഗോപ്യമായ ബ്രഹ്മജ്ഞാനം, പിന്നെ ഗുഹ്യതരം പരമാത്മാവിനെ പറ്റിയുള്ള കൂടുതലുള്ള രഹസ്യജ്ഞാനം, ഗുഹ്യതമം ഏറ്റവും ഗുഹ്യമായ ഏറ്റവും രഹസ്യമായ ആ ജ്ഞാനം അതെന്താണ്? നമ്മളെല്ലാം ഭഗവാനിൽ പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കുക. മന്മനാ മമ ഭക്തോ ഭഗവാന്റെ ഭക്തനാവുക. മന്മനാ ഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈഷ്യസി സത്യം തേ പ്രതിജാനേ പ്രിയോസി മേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിശ്ചയമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. ഇതാണ് ഭഗവാന് പറയാനുള്ള രഹസ്യങ്ങളിൽ രഹസ്യമായ ഏറ്റവും രഹസ്യമായ ആ ജ്ഞാനം. ഇതാണ് എന്താണത്? എപ്പോഴും എന്നെ ഓർക്കുക, മന്മന എപ്പോഴും മനസ്സില് എന്നെ ഓർക്കുക. പിന്നെന്താ? മദ്ഭക്ത എന്റെ ഭക്തനാവുക. എന്റെ ഭക്തനായി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? മദ്യാജി എന്നെ ആരാധിക്കുക. നമാം നമസ്കുരു എന്നെ പ്രണമിക്കുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാനെ ആരാധന ചെയ്യുക. ഭഗവാന് പൂക്കൾ അർപ്പിക്കാം, തുളസി അർപ്പിക്കുക, പിന്നെ ഭഗവാനെ പ്രണമിക്കുക, ഭഗവാനെ നമസ്കരിക്കുക. ഇങ്ങനെ ചെയ്തു പോന്നാൽ നിനക്ക് പൂർണ്ണമായും നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്തു പറയുന്നു, ഞാൻ ഉറപ്പ് പറയാണ്, അർജുനനോട് പറയാണ് ഭഗവാൻ, ഞാനിത് ഉറപ്പ് പറയുന്നു. എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. നീ എനിക്ക് പ്രിയപ്പെട്ടവനായതുകൊണ്ട് ഞാൻ നിനക്ക് ഉറപ്പ് തരികയാണ്. ഇതുപോലെ ചെയ്യുന്ന ആരാണെങ്കിലും എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക. ഇങ്ങനെ ചെയ്തു പോവുകയാണെങ്കിൽ തീർച്ചയായും നിശ്ചയമായും എന്നെ പ്രാപിക്കാം. ഇത് ഞാൻ നിനക്ക് വാക്ക് തരുന്നുവെന്ന് ഭഗവാൻ ഉറപ്പ് പറയുന്നു അർജുനന്റെ അടുത്ത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ നമസ്കരിക്കുക, ഭഗവാനെ പ്രണമിക്കുക, ആരാധിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു പോയി കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുചഃ. അങ്ങനെ എന്താ പറയുന്നത്? ഭഗവാൻ സർവധർമ്മങ്ങളെയും പരിത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും മോചിപ്പിക്കാൻ, ഭയപ്പെടേണ്ട. ഇത് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഭഗവത്ഗീത ഉപസംഹരിച്ചു. ഭഗവാന്റെ ജ്ഞാനം ഇതോടുകൂടി കഴിഞ്ഞു. ഇതാണ് ഭഗവാൻ പറയുന്ന അവസാനത്തെ ശ്ലോകം. എല്ലാ ധർമ്മങ്ങളെയും സർവധർമാൻ പരിത്യജ്യ, എല്ലാ ധർമ്മങ്ങളെയും നീ പരിത്യജിക്കുക, എല്ലാത്തിനും ത്യജിച്ചോ. എന്നിട്ട് എന്ത് വേണം? മാം ഏകം ഞാൻ മാത്രം, എന്നെ മാത്രം ശരണം വ്രജ
ശരണം പ്രാപിക്കുക, എന്നെ മാത്രം നീ ശരണം പ്രാപിക്കുക. അപ്പൊ എന്താ ചെയ്യാ? ഞാൻ നിന്നെ സകല പാപ പ്രതികരണങ്ങളിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കാം, നീ ഭയപ്പെടേണ്ട. അപ്പൊ ഭഗവാൻ പറയാണ്, ഞാൻ നിന്നെ കുറെ ഞാൻ ഉപദേശിച്ചു തന്നു, ഇനി നിനക്ക് ഇഷ്ടം പോലെ പ്രവർത്തിക്കണം. പക്ഷെ ഞാൻ ഒരു കാര്യം നിന്നോട് പറയാണ്, എന്താണ്? നീ എല്ലാ ധർമ്മങ്ങളെയും പരിത്യജിച്ചിട്ട് നീ എന്നെ മാത്രം ശരണം പ്രാപിക്കുകയാണെങ്കിൽ നിന്നെ ഞാൻ രക്ഷിക്കാം, എല്ലാ പാപങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്നും ഞാൻ നിന്നെ മോചിപ്പിക്കാം, ഭയപ്പെടേണ്ട. നമ്മളെ എന്ത് ചെയ്യണം? നമ്മളെല്ലാം പരിത്യജിച്ച് നമ്മളെല്ലാം ഭഗവാന് പൂർണ്ണമായിട്ടും സറണ്ടർ ആവണം. ധർമ്മജ്ഞാനത്തിന്റെയും ധർമ്മചര്യയുടെയും വിവിധ ഇനങ്ങളെ ഭഗവാൻ വിവരിച്ചിരിക്കുന്നു. കൃഷ്ണൻ പറയുന്നു, ഞാൻ ഉപദേശിച്ചിട്ടുള്ള പ്രക്രിയകളെല്ലാം ഉപേക്ഷിച്ച് അർജുനൻ തനിക്ക് ആത്മാർപ്പണം ചെയ്താൽ മതിയെന്ന്. ഭഗവാൻ എന്താ പറയുന്നത്? നീ എന്നെ ആത്മാർപ്പണം ചെയ്യുക, എന്നെ പൂർണ്ണമായും നിന്നെ എനിക്ക് സമർപ്പിക്കുക, അത് മാത്രം നീ ചെയ്താൽ മതി, ബാക്കിയെല്ലാം നിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി ബ്രഹ്മഭൂത സ്ഥാനത്തെ പറ്റിയിട്ടാണ് പറയുന്നത്. ബ്രഹ്മഭൂത അവസ്ഥ അതെന്താണ്? അവിടെ എപ്പോഴും ഹാപ്പിയാണ്, സന്തോഷത്തിലായിരിക്കും. അവിടെ ഒരിക്കലും വിലപിക്കുകയോ ഒന്നും ലഭിക്കാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നില്ല. ഭൗതികമായ ഒരു ആഗ്രഹങ്ങളിലും ഒന്നും ഉണ്ടായിരിക്കില്ല. എല്ലാ ജീവജാലങ്ങളോടും ഒരുപോലെ ഇടപെടും, ശുദ്ധമായ ഭഗവത് സേവനം നേടുകയും ചെയ്യും. ഇതൊക്കെയാണ് ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിയുള്ള അവസ്ഥ. അതായത് ഈ ധ്യാന യോഗികളൊക്കെ എത്തുന്ന ഏറ്റവും അവരുടെ റിസൾട്ട് എന്താണ്? ഈ ബ്രഹ്മഭൂതമായ അവസ്ഥ. ആ അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ എപ്പോഴും ഹാപ്പി ആയിരിക്കും, ഭൗതികമായ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കില്ല, എല്ലാവരും ഒരുപോലെ, എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ കാണാനായിട്ട് സാധിക്കും. ഇതിനാണ് രഹസ്യമായ ജ്ഞാനം എന്ന് പറയുന്നത്. ഇനി അതിനേക്കാൾ രഹസ്യമായ ഒരു ജ്ഞാനത്തെ പറ്റി ഭഗവാൻ പറയുന്നുണ്ട്. അതെന്താണ്? പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം. അതെന്താ? ഈ പരമാത്മാവ് എവിടെയാണ്? എല്ലാവരും ഹൃദയത്തിലുണ്ട്. ശരീരം ഒരു യന്ത്രമോ അല്ലെങ്കിൽ ഒരു വാഹനമോ ആണ്. ആ വാഹനത്തിൽ ആരായിരിക്കുന്നത്? ജീവാത്മാവ് ഇരിക്കുന്നു. എന്നിട്ട് നിർദ്ദേശിക്കുന്നത് ആരാണ്? ജീവാത്മാവ് ഇരിക്കുന്നു. ആ കർമ്മങ്ങൾ ചെയ്യാൻ നിർദ്ദേശം കൊടുക്കുന്നത് ആരാണ്? പരമാത്മാവ്. അങ്ങനെ ഈ ജീവിതത്തിൽ അതീന്ദ്രിയമായ സമാധാനം ഉണ്ടാകുന്നു. ഭഗവാന് സ്വയം സമർപ്പിക്കുകയാണെങ്കിൽ ആ ലൈഫിൽ നമുക്ക് സമാധാനം ഉണ്ടാകുന്നു. അടുത്ത ജന്മത്തിൽ നമുക്ക് ശാശ്വതമായ ധാമം നേടാം. നമ്മുടെ ഈ ജന്മത്തില് നമ്മളെ ഇപ്പൊ എന്തെങ്കിലും കർമ്മം അവിടെ ബാക്കി നിൽക്കുന്നുണ്ടായിരിക്കാം, പക്ഷെ നമുക്ക് അടുത്ത ജന്മത്തോട് കൂടി നമുക്ക് ആ പൂർണ്ണമായ ശാശ്വതമായ ധാമം നേടാനായിട്ട് സാധിക്കും. ഇനി പരമഗുഹ്യമായ ജ്ഞാനം, ഇതിനെക്കാട്ടിലും ഏറ്റവും പരമമായ ഒരു ജ്ഞാനമുണ്ട്, ഒരു പരമരഹസ്യം, ഏറ്റവും വലിയ രഹസ്യമാണത്. അതെന്താണ്? അത് ഭക്തിയോഗം, ഭഗവാനുള്ള സേവനം. ഭഗവാന് ഭക്തിയുടെ സേവനം ചെയ്യുക, എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക. എല്ലാ ധർമ്മത്തിന്റെയും സത്ത ആരാണ്? ഭഗവാനാണ്. ആ ഭഗവാനില് നമ്മൾ സ്വയം സമർപ്പിക്കുക, നമ്മളെ പൂർണ്ണമായും ഭഗവാന് സമർപ്പിക്കുക. അപ്പൊ നമ്മുടെ എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും ഭഗവാൻ മോചിപ്പിക്കുന്നതാണ് പറയുന്നത്. ഇതാണ് ഭഗവത്ഗീതയിലെ ഭഗവാൻ പറയുന്ന ഏറ്റവും പരമമായ, ഏറ്റവും രഹസ്യമായ ആ ജ്ഞാനം. ഭഗവത്ഗീത പഠനവും പ്രചരണവും. ഇനി എന്താ പറയുന്നത്? ഭഗവത്ഗീതയെ കുറിച്ചുള്ള ഈ അറിവ് തപസ്സി, പിന്നെ ഈർഷ്യയില്ലാത്ത ഭക്തർക്ക് വിശദീകരിക്കുന്ന ഒരാൾക്ക് ശുദ്ധമായ ഭക്തി സേവനം ഉറപ്പാണ്. ഇത് ഭഗവാൻ പറയുന്നതാണ്. എന്താണ്? ഈ ഭഗവത്ഗീതയെ കുറിച്ചുള്ള ഈ അറിവുണ്ടല്ലോ, ഈ ജ്ഞാനം, ഞാൻ പറഞ്ഞു തന്ന ആ ജ്ഞാനം, അത് ഈർഷ്യയില്ലാത്ത ഭക്തർക്ക്, അതായത് ഭക്തിയുള്ളവർക്ക് ഉപദേശിക്കണം. അല്ലാതെ ഭഗവാനിൽ ഈർഷ്യയുള്ളവര്, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് അത് ഉപദേശിച്ചതുകൊണ്ട് കാര്യമില്ല. ഭഗവാനിൽ വിശ്വാസമുള്ള ആ ഭക്തർക്ക് ഒരാൾ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവന് ശുദ്ധമായ ഭക്തി സേവനം ഞാൻ ഉറപ്പു നൽകുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭഗവത്ഗീത പഠിക്കുകയും കൃഷ്ണനെ ബുദ്ധി കൊണ്ട് ആരാധിക്കുകയും ചെയ്യുന്ന വിശ്വസ്തരും അസൂയയില്ലാത്തവരുമായ ശ്രോതാക്കൾ പാപത്തിൽ നിന്ന് മുക്തരാകും. എങ്ങനെ? ഈ ഭഗവത്ഗീത നമ്മള് പഠിക്കണം. ഇത് വെറുതെ വായിച്ചാൽ മാത്രം പോരാ, ഇത് പഠിക്കണം. അതായത് ഇത് ഗ്രഹിക്കണം നമ്മള്. എന്നിട്ട് നമ്മള് ഭഗവാനെ സേവനം ചെയ്യണം. നമ്മള് ഭഗവത്ഗീത പഠിക്കാന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ബുദ്ധി കൊണ്ട് ഭഗവാനെ ആരാധിക്കുന്നതിന് തുല്യമാണ്. ഭഗവത്ഗീത നമ്മള് ആത്മാർത്ഥമായിട്ട് വെറുതെ വായിച്ചു പോവല്ല, വായിക്കണ്ടേ എന്ന് വെച്ചിട്ട് വെറുതെ വായിച്ചു പോവല്ല, നമ്മൾ ആത്മാർത്ഥമായിട്ട് അത് പഠിക്കുക. അതായത് നമ്മള് സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് ചോദിച്ച് അത് മനസ്സിലാക്കി അത് ഗ്രഹിക്കാനായിട്ട് ആ വിശ്വാസത്തോടു കൂടി നമ്മൾ പഠിക്കുകയാണെങ്കിൽ അത് നമ്മൾ ഭഗവാനോട് ചെയ്യുന്ന ഒരു ആരാധനയാണ്. എങ്ങനെ? ബുദ്ധി കൊണ്ട് ആരാധിക്കുകയാണ് ചെയ്യുന്നത് ഭഗവാനെ. അങ്ങനെയുള്ള അസൂയയില്ലാത്തവരുമായ ശ്രോതാക്കൾ പാപത്തിൽ നിന്ന് മുക്തരാകും. അങ്ങനെ ഭഗവാനോട് അസൂയയില്ലാത്തവരായിട്ടുള്ളവര് അങ്ങനെ നമ്മൾ ഭഗവത്ഗീത പഠിക്കുകയാണെങ്കിൽ അവരും പാപത്തിൽ നിന്ന് മുക്തരാകും. ഇതം തേനാതപസ്കായ ഭക്തായ കഥാചന നചാ ശുശ്രൂഷവേ വാച്യം നചമാം യോഗ്യസൂയതി. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭക്തിസേവന കർമ്മത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയയുള്ളവർക്കും രഹസ്യമായ ഈ ജ്ഞാനം ഉപദേശിക്കരുത്. ഇനി അത് ആർക്ക് ഉപദേശിക്കരുത്? തപസ്സില്ലാത്തവർക്ക്, ഭക്തി ഇല്ലാത്തവർക്ക്.
തപസ് എന്ന് പറഞ്ഞാൽ നമ്മള് കാട്ടിൽ പോയി തപസ് ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞത്. നമ്മൾ എന്തെങ്കിലും ഒരു വലിയ നേട്ടത്തിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ ത്യാഗങ്ങളൊക്കെ സഹിക്കില്ലേ? ഇപ്പൊ ഏകാദശി വ്രതം എടുക്കുക, ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ഏകാദശി വ്രതം എടുക്കും, അന്നത്തെ ദിവസം ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കുള്ളൂ, അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഭഗവാൻ രാവിലെ നേരത്തെ ഉണ്ട് ഉറക്കം വേണ്ടാന്ന് വെച്ചിട്ട് ഉറക്കത്തിനെ ഉപേക്ഷിച്ചിട്ട് രാവിലെ നേരത്തെ ബ്രഹ്മമുഹൂർത്തത്തിലുണ്ട് 3 മണി 3:30 എണീറ്റ് അല്ലെങ്കിൽ 4 മണിക്കൊക്കെ എന്റെ ഭഗവാന്റെ നാമം ജപിക്കുക, അതൊരു തപസ്സാണ്. അങ്ങനെ നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന ആ കർമ്മങ്ങളാണ് തപസ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ചെറിയ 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 ചില ബുദ്ധിമുട്ടൊക്കെ നമ്മൾ സഹിച്ചുകൊണ്ട് ഭഗവാന് സേവനം ചെയ്യുന്നത്, അതാണ് തപസ് എന്ന് പറയുന്നത്. അങ്ങനത്തെ തപസ്സോ അല്ലെങ്കിൽ ഭഗവാനിൽ ഭക്തിയോ ഇല്ലാത്തവർക്കും ഭഗവാന് സേവനം ചെയ്യാത്തവർക്ക്, ഭഗവാനെ ഭക്തിയുടെ സേവനം ചെയ്യാത്തവരുണ്ടായിരിക്കും. അങ്ങനെ ചെയ്യാൻ മടിയുള്ളവര്, അങ്ങനെയുള്ളവർക്ക് എന്നോട് അസൂയ, അവർക്കൊക്കെ ഭഗവാനോട് അസൂയാണ്. അങ്ങനെയുള്ളവരോട് ഈ രഹസ്യമായ ജ്ഞാനം, ഞാൻ ഈ പറഞ്ഞു തന്ന ഈ ഭഗവത്ഗീതയാകുന്ന ഈ രഹസ്യമായ ജ്ഞാനം അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ഉപദേശിക്കരുതെന്ന് ഭഗവാൻ തന്നെ പറയാണ്. ഇനി എന്താ? തങ്ങളുടെ ഉദ്ദേശങ്ങൾക്ക് അനുയോജ്യമായ വ്യാഖ്യാനം ഭഗവത്ഗീതയ്ക്ക് നൽകുന്നതിനും ചെയ്യുന്നവർ. ഭോഗാസക്തരായവർക്ക് ഭോഗാസക്തനല്ലെങ്കിലും വേദോക്തങ്ങളായ നിബന്ധനകൾ പിഴയ്ക്കാതെ അനുഷ്ഠിക്കുന്ന ഒരാൾ പോലും സ്വയം ഭക്തനല്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണനെ അറിയാൻ കഴിയില്ല. ഇനി കൃഷ്ണഭക്തനെന്ന് ഭാവിക്കുന്നുണ്ടെങ്കിലും കൃഷ്ണബോധ പ്രവർത്തനത്തിൽ ഏർപ്പെടാത്തവനും കൃഷ്ണന്റെ പൊരുൾ അറിയാൻ കഴിയില്ല. നമ്മൾ ചിലവര് പറയും, ഞാൻ കൃഷ്ണഭക്തനാണ്, ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ കൃഷ്ണനോട് ഭയങ്കര ഇഷ്ടമാണ്, കൃഷ്ണഭക്തനാണെന്നൊക്കെ പറയും. അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അവര് കൃഷ്ണബോധ പ്രവർത്തനത്തിൽ ഏർപ്പെടാത്തത്, അതായത് ഭഗവാന് സേവനം ചെയ്യുന്നില്ല, ഭഗവാന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, വ്രതങ്ങൾ എടുക്കുന്നില്ല, ഭഗവാന് എന്തെങ്കിലും ആരാധന ചെയ്യുക, ഭഗവാന് എന്തെങ്കിലും പ്രസാദം എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കിയിട്ട് ഭോഗം ഉണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുക, അല്ലെങ്കിൽ ഭഗവാന് പൂക്കൾ അർപ്പിക്കുക, ഭഗവാന് തിരി കാണിക്കുക, ഇതൊന്നും ചെയ്യുന്നില്ല, ഒരു സേവനവും ചെയ്യുന്നില്ല. വെറുതെ ഭക്തനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അവർക്ക് ഭഗവാനെ അറിയാൻ സാധിക്കില്ല. ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? ഭഗവാന് സേവനങ്ങൾ ചെയ്യണം. ഇനി ചിലപ്പോൾ നമുക്ക് ഭോഗാസക്തനല്ലെങ്കിലും, അതായത് ഭൗതികമായ ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കില്ല, ഭൗതികമായി എന്തെങ്കിലും വേണമെന്നോ അങ്ങനെയൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ അയാള് വേദോക്തങ്ങളായ നിബന്ധനകൾ പിഴയ്ക്കാതെ അനുഷ്ഠിക്കുന്ന ഒരാൾ പോലും സ്വയം ഭക്തനല്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണനെ അറിയാൻ കഴിയില്ല. ഇനി അയാള് ശാസ്ത്രപ്രകാരങ്ങളൊക്കെ കർമ്മം ചെയ്യുന്നുണ്ടായിരിക്കാം, തെറ്റായ കർമ്മങ്ങളൊന്നും ചെയ്യുന്നുണ്ടായിരിക്കില്ല, ഇതൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷെ ചിലപ്പോ ഭക്തനായിരിക്കില്ല. അങ്ങനെയെന്നുണ്ടെങ്കിൽ ആൾക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. അപ്പൊ ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഭക്തനാവണം. ഇനി വെറുതെ ഭക്തനായതെന്ന് പറഞ്ഞാലും കാര്യമില്ല, ഭഗവാന്റെ സേവനം ചെയ്യണം. അങ്ങനെ എങ്കിൽ മാത്രമേ ഭഗവാനെ പൂർണ്ണമായിട്ടും, കൃഷ്ണന്റെ പൊരുളെ പൂർണ്ണമായിട്ടും അറിയാനായിട്ട് കഴിയുള്ളൂ. ഭഗവാൻ പരമപുരുഷനാണ് അല്ലെ, ആ ഭഗവാന് തുല്യമായിട്ടും ആരുമില്ല, ഭഗവാനേക്കാൾ ശ്രേഷ്ഠരായിട്ടും ആരുമില്ല, എല്ലാവരും ഭഗവാനിൽ താഴെയാണ്. ആരൊക്കെയാണ് ഭഗവത്ഗീതയെ വ്യാഖ്യാനിക്കാൻ മുതിരാതിരിക്കേണ്ടതല്ല ഉദ്ദേശിക്കുന്നത്? ക്ലിയർ ആവുന്നില്ല. ശ്രമിക്കാതിരിക്കേണ്ടത് ഭഗവാനോട് ഈർഷ്യയുള്ളവര്, അതായത് ഭഗവാനിൽ വിശ്വാസമില്ലാത്തവര്, അവിശ്വാസികൾ, അഭക്തര്, ആ ഭക്തര്, പിന്നെ ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയുന്നതിന് മുമ്പ്. അപ്പൊ ഭഗവാനോട് വിശ്വാസം ഇല്ലാത്തവര്, ഭഗവാനോട് ഈർഷ്യയുള്ളവര്, ഭഗവാനിലെ അതിലെ ഭഗവാനോട് അസൂയുള്ളവര്, പിന്നെ അവിശ്വാസികള്, ഭഗവാനിൽ ഒട്ടും വിശ്വാസം ഇല്ലാത്തവര്, ഭക്തരല്ലാത്തവര്, ഇവർക്കൊന്നും ഭഗവാനെ പറ്റി വ്യാഖ്യാനിക്കാൻ ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കരുത് അവർക്ക്. കാരണം അവർക്ക് മനസ്സിലാവില്ല. പിന്നെ ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് കൃഷ്ണന്റെ യാഥാർത്ഥ്യം അറിയുന്നതിന് മുമ്പ്. ആധികാരികതയുള്ള ആ ഉത്തമ ഭക്തൻ ആരാണ്? നമ്മുടെ ഗുരുവാണ്. ആ ഗുരുവിൽ നിന്ന് നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം അറിയണം, ആ യാഥാർത്ഥ്യം അറിയണം. അറിയുന്നതിന് മുമ്പ് നമ്മൾക്ക് ആരോടും ഭഗവാനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനുള്ള യോഗ്യതയില്ല. അങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ല. കാരണം എന്താ? നമുക്ക് അറിയില്ല ഭഗവാനെ പറ്റി പൂർണ്ണമായും. നമ്മൾ അറിയാത്ത കാര്യം പറയാൻ പാടില്ല. നമ്മൾ പൂർണ്ണമായും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ആ ഭഗവാന്റെ യാഥാർത്ഥ്യം അറിഞ്ഞതിന് ശേഷം മാത്രമേ മറ്റൊരാൾക്ക് നമ്മൾ ഇത് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. അതെങ്ങനെ അറിയണം? അത് ഗുരുമുഖത്ത് നിന്ന് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഭഗവാനെ പറ്റി അതിനുശേഷം നമ്മൾ പറഞ്ഞു കൊടുക്കാം ഭഗവാനെ പറ്റി. പക്ഷെ അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, അഭക്തർക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല, ഭഗവാനോട് അസൂയുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ പാടില്ല, ഭഗവാനോട് ഈർഷ്യയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പാടില്ല. ഭക്തർക്ക് മാത്രമേ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ. കാരണം അവർക്ക് മാത്രമേ മനസ്സിലാവൂ, അവര് മാത്രമേ അത് സ്വീകരിക്കൂ. മറ്റുള്ളവരെ ചിലപ്പോ പുച്ഛിക്കും, തള്ളും. പക്ഷെ ആ ഭക്തർക്ക് മാത്രം അത് സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. ഇദം പരമം ഗുഹ്യം മദ്ഭക്തേഷു വിധാസ്യതി ഭക്തിം മയി പരാം കൃത്വാ
മാമേ വൈശത്യ സംശയ. പരമരഹസ്യമായ ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവന് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനമായ എന്നിലേക്ക് തിരിച്ചു നമ്മൾ നേരത്തെ പറഞ്ഞതാണ് അല്ലെ. ഈ രഹസ്യമായ ജ്ഞാനം എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുകയാണെങ്കിൽ അവന് ഞാൻ ശുദ്ധമായ ഭക്തി സേവനം കൊടുക്കും. അവസാനമായാൽ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. തസ്മാൻ മനുഷ്യേഷു കശ്ചിന്മേ പ്രിയകൃത്തമഃ ഭവിധാനചമേ തസ്മാദന്യ പ്രിയതരോ ഭുവി. അങ്ങനെയുള്ള ഒരു വൃത്തിനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളില്ല, ഇനി ഒരിക്കലും ഉണ്ടാവുകയുമില്ല. അപ്പൊ ആരാണ് ഏറ്റവും പ്രിയം? ഞാൻ ഉപദേശിച്ച ഈ ജ്ഞാനത്തെ മറ്റുള്ളവർക്ക് ഉപദേശിക്കുന്നവൻ, അവനാണ് എനിക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ളത്. അവനേക്കാൾ പ്രിയങ്കരനായിട്ട് എനിക്ക് ഈ ലോകത്തിൽ ഒരാളില്ല, ഇനി ഉണ്ടാവുകയുമില്ല. കാരണം ഭഗവാൻ ഇഷ്ടമാണ്. ഭഗവാൻ പറഞ്ഞ ആ ജ്ഞാനം അത് നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരാ, നമ്മളിത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. അദ്യേഷതേച്ഛയ ഇമം ധർമ്മ്യം സംവാദമാവയോഹോ ജ്ഞാനയജ്ഞേന തേനാഹം ഇഷ്ടസ്യാമിതി മേ മതിഃ. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ ഈ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഈ ഭഗവത്ഗീത ജ്ഞാനം നമ്മള് ഈ പറഞ്ഞതുണ്ടല്ലോ, ഈ സംഭാഷണം പഠിക്കുന്നവര്, ഈ പഠിച്ചറിയുന്നവര് എന്താ ചെയ്യുന്നത്? അവരെന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെ? അവരെ ബുദ്ധി കൊണ്ട് തന്നെ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. ശ്രദ്ധാവാനനസൂയശ്ച ശൃണുയാദവിയോ നരഃ സോ വിമുക്തശുഭാം ലോകാൻ പ്രാപ്നുയാത് പുണ്യകർമ്മണാം. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടു കൂടിയും ഇത് ശ്രദ്ധിക്കുന്നവൻ പാപ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങളിൽ എത്തും. ഇനി നമ്മൾ എങ്ങനെയാ ഭഗവത്ഗീത കേൾക്കേണ്ടത്? അസൂയ തീണ്ടാതെ, ആരോടും ഭഗവാനോട് അസൂയ ഇല്ലാതെ, പിന്നെ വിശ്വാസം, ഭഗവാനോട് പൂർണ്ണമായ വിശ്വാസത്തോടു കൂടി ഇത് ശ്രദ്ധിക്കണം. അങ്ങനെ ചെയ്യുന്നവൻ ഈ പാപ പ്രതികരണങ്ങളിൽ നിന്നും മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന ശുഭങ്ങളായ ലോകങ്ങൾ, ആ ഉപരിലോകങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും. അങ്ങനെ അർജുനൻ ദൃഢനായില്ല. അർജുനൻ പറയുന്നുണ്ട്, തുടക്കത്തിൽ എങ്ങനെയായിരുന്നു അർജുനൻ കൃത്യ കാരണം എനിക്ക് എന്റെ യുദ്ധം ചെയ്യാൻ പറ്റില്ല, ഇതെന്റെ ബന്ധുക്കളാണ്, എന്റെ സ്വന്തക്കാരാണ്, എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല, ഞാൻ എന്താ ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ട് കഷ്ടപ്പെട്ട് നിന്ന് ആ അർജുനൻ എല്ലാം കഴിഞ്ഞപ്പോ പറയാണ്, ഞാനിപ്പോ ദൃഢനായി, എനിക്കിനി അങ്ങ് പറയൂ ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അതുപോലെ ഞാൻ ചെയ്യാമെന്ന് പറയുന്നുണ്ട് ഭഗവാന്റെ അടുത്ത്. അർജുനനോട് ചോദിക്കാണ് ഭഗവാൻ, അർജുന എന്തായി, ഞാൻ ഈ പറഞ്ഞ ജ്ഞാനം കേട്ടിട്ട് നിനക്ക് എന്താണ് സംഭവിച്ചത്? നീ ഇപ്പോഴും വ്യാമോഹത്തിലാണോ, അതോ നീ വ്യാമോഹത്തിൽ നിന്നും പുറത്തേക്ക് വന്നോ? നിനക്ക് എന്താണ് സംഭവിച്ചത്? എന്താണ് ഗുണം ഉണ്ടായത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അർജുനൻ എന്താ പറയാ? ഞാനിപ്പോ ദൃഢനായി, എന്റെ വ്യാമോഹമൊക്കെ തീർന്നു കൃഷ്ണ, ഞാനിപ്പോ ദൃഢമായി, ഇനി അങ്ങ് പറ, കരിഷ്യേ വചനം തവ, അങ്ങ് പറയൂ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, അതുപോലെ ഞാൻ ചെയ്യാം. അർജുന ഉവാച നഷ്ടോ മോഹസ്മൃതിർലബ്ധ തത്പ്രസാദാൻ മയാച്യുതാ സ്ഥിതോസ്തി സന്ദേഹം കരിഷ്യേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു, അങ്ങയുടെ കരുണ കൊണ്ട് എന്റെ ബുദ്ധി തിരിച്ചു കിട്ടി, ഞാൻ ഇപ്പോൾ ദൃഢനും സംശയരഹിതനുമാണ്, അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. അർജുനൻ പറയാണ്, ഞാനിനി ഇപ്പൊ അങ്ങ് എന്താണോ പറയുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. മുമ്പ് എന്നെ ഹൃദയായിരുന്നു, അതൊക്കെ മാറി ഇപ്പൊ എന്തായി? ദൃഢനായി. ഞാൻ ഇപ്പോൾ ദൃഢനായി. പിന്നെ തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു അല്ലെ, യുദ്ധം ചെയ്യണോ എന്താ വേണ്ടതെന്ന്, അതൊക്കെ മാറി, എന്റെ സംശയം മാറി, ഞാനിപ്പോ സംശയരഹിതനായി. ഇപ്പൊ അങ്ങയുടെ കരുണ കൊണ്ട് എനിക്ക് ബുദ്ധി തിരിച്ചു കിട്ടി. ഇപ്പൊ ബുദ്ധി ഇല്ലാഞ്ഞിട്ടല്ല, ബുദ്ധി ഉണ്ടായിരുന്നു, പക്ഷെ എന്താ, കുറച്ചു നേരത്തേക്ക് ഒരു വ്യാമോഹം മുതൽ നഷ്ടപ്പെട്ടു പോയി, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു അവസ്ഥയിലെത്തി, അതിപ്പോ തിരിച്ചു കിട്ടി, എന്റെ ബുദ്ധി എനിക്ക് തിരിച്ചു കിട്ടി, ഇനി അങ്ങ് പറയൂ എന്താ ചെയ്യേണ്ടതെന്ന്, അതുപോലെ ഞാൻ ചെയ്യാം. സ്വപ്രസാദാൻ, അങ്ങയുടെ കരുണ കൊണ്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് എന്റെ വ്യാമോഹമൊക്കെ തീർന്നത്, എന്റെ ബുദ്ധി തിരിച്ചു കിട്ടിയത്. അപ്പൊ അർജുനൻ തിരിച്ചറിഞ്ഞു എല്ലാം, എനിക്ക് വ്യാമോഹം ബാധിച്ചതായിരുന്നു, ഞാൻ എല്ലാം മറന്നു പോയതായിരുന്നു, ഇപ്പൊ എനിക്കെല്ലാം തിരിച്ചു കിട്ടി, എനിക്ക് മനസ്സിലായി, ഇപ്പൊ ഞാൻ സംശയരഹിതനായി, ഞാൻ ദൃഢനായി, ഇനി ഞാൻ തയ്യാറാണ്, എന്താണ് ഭഗവാൻ പറയുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. സഞ്ജയൻ കൃഷ്ണന്റെ അത്ഭുതകരമായ രൂപത്തെ കുറിച്ച് ആഹ്ലാദത്തോടെ ചിന്തിക്കുകയും പരമോന്നത വില്ലാളി അർജുനന്റെയും എല്ലാ യോഗ്യനായ കൃഷ്ണന്റെയും വിജയം പ്രവചിക്കുകയും ചെയ്യുന്നു. അപ്പൊ സഞ്ജയൻ ഇനി പറഞ്ഞു കൊടുക്കണം ധൃതരാഷ്ട്രർക്ക് എന്തൊക്കെയാണ് അവസാനത്തെ ആ ഭാഗം. ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണാർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമേർ കൊള്ളിക്കുന്നു. യോഗേശ്വരനായ കൃഷ്ണൻ തന്നെ അർജുനന് പരമരഹസ്യമായ ഈ യോഗം ഉപദേശിച്ചത്
വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്ക് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. അപ്പൊ സഞ്ജയൻ പറയാണ് ധൃതരാഷ്ട്രരുടെ അടുത്ത്, ആ വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കേൾക്കാൻ പറ്റി, ഈ ഭഗവത്ഗീത ജ്ഞാനം എനിക്കും കൂടെ കേൾക്കാൻ പറ്റി. അത് വ്യാസന്റെ അനുഗ്രഹം കൊണ്ടാണ്. ഞാൻ ആ സന്ദേശം അല്ല, അത്ഭുതകരമായ സന്ദേശം അത് കേൾക്കുന്നതോറും അത് ഓർക്കുന്നതോറും എനിക്ക് രോമാഞ്ചം വരുന്നു കയ്യില്. എനിക്ക് ദേഹം മുഴുവൻ രോമാഞ്ചം വരുന്നു. ഈ പുണ്യ സംവാദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദപുളകിതനാകുന്നു രാജാവേ. എനിക്കത് ഓർക്കും തോറും ആ സന്തോഷം, എനിക്ക് ആനന്ദം വിട്ടുപോകുന്നില്ല എന്ന് സഞ്ജയൻ പറഞ്ഞു കൊടുക്കാൻ ആർക്ക്? ധൃതരാഷ്ട്രർക്ക്. അല്ലയോ രാജാവേ, കൃഷ്ണന്റെ അത്ഭുതാവഹമായ ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നു. അപ്പൊ വീണ്ടും വീണ്ടും സന്തോഷം ഉണ്ടാകുന്നു. ഇനി ആ രൂപം ഉണ്ടല്ലോ, വിശ്വരൂപം കാണിച്ചു കൊടുത്തു അല്ലെ, അർജുനന് വിശ്വരൂപം കാണിച്ചു കൊടുത്തു. അത് വ്യാസന്റെ കാരുണ്യം കാരണം ആ സഞ്ജയനും ആ വിശ്വരൂപം കാണാൻ പറ്റി. കാരണം വ്യാസൻ ദിവ്യദൃഷ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു സഞ്ജയന്. അപ്പൊ അതുകൊണ്ട് സഞ്ജയനും ആ വിശ്വരൂപം കാണാൻ സാധിച്ചു. അത് കണ്ടിട്ട് ആ രൂപം ഓർക്കും തോറും എനിക്ക് വിസ്മയം വർദ്ധിക്കുന്നതാണ് പറയുന്നത് സഞ്ജയൻ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനിധിർമധിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥോ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനിധിർമധിർമമ. യത്ര യോഗേശ്വര കൃഷ്ണോ യത്ര പാർത്ഥ ധനുർധരഃ തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനിധിർമധിർമമ. എവിടെ യോഗേശ്വരനായ കൃഷ്ണനുണ്ടോ, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ടോ, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ സഞ്ജയൻ അവസാനം ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞ്, എല്ലാം കേട്ട് കഴിഞ്ഞ് അവസാനം പറയുകയാണ് സഞ്ജയൻ ധൃതരാഷ്ട്രരോട്, എവിടെയാണ് ആ കൃഷ്ണൻ, ആ യോഗേശ്വരനായ ആ കൃഷ്ണൻ എവിടെയാണോ ഉള്ളത്, എവിടെയാണോ ആ വില്ലാളി വീരനായ ആ അർജുനൻ ഉള്ളത്, അവിടെയാണ് ഐശ്വര്യം, അവിടെയാണ് വിജയവും, അവിടെയാണ് അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ തുടക്കത്തിൽ ഞാൻ ധൃതരാഷ്ട്രരോട് ചോദിച്ചു, അവിടെ എന്താണ് നടക്കുന്നത്, ആ യുദ്ധക്കളത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അതിന് എല്ലാം പറഞ്ഞിട്ട് അവസാനം പറയാണ് സഞ്ജയൻ, ആ കൃഷ്ണനുള്ളിടത്ത്, ആ അർജുനനുള്ളിടത്ത് അവിടെയാണ് നീതി, അവിടെയാണ് ധർമ്മം ഉള്ളത്, അവിടെയാണ് ഐശ്വര്യം ഉള്ളത്. അതുകൊണ്ട് അവിടെ തന്നെയാണ് വിജയം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് എന്റെ അഭിപ്രായം. വിജയം അവർക്കായിരിക്കും എന്നാണ് എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് സഞ്ജയൻ ഈ ശ്ലോകത്തോട് കൂടി ഭഗവത്ഗീത ഉപസംഹരിക്കുന്നു. അങ്ങനെ നമ്മുടെ 18 അധ്യായങ്ങള് കഴിഞ്ഞിരിക്കുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി